കളയാതെ കൊണ്ട് കേട്ടോ. ഡബിളാ? ഡബിളാ? കിട്ടില്ലേ? ഓക്കെ. ഡബിൾ ഡബിൾ ഡബിൾ. അവിടെ ഡബിൾ കയറ്റി. ആശാൻ കയറ്റി. ആശാനെ അങ്ങോട്ട് വിളിച്ചു വരുത്തേണ്ടി വന്നു. ആശാനെ കാരണം വല നൂർത്തണുള്ളൂ. ഇപ്പൊ കയറ്റിന്ന് പറയുന്നത്. ആശാൻ ചെറുത് വേണ്ട, ചെറുതിന് വേണ്ട. ബാക്കൊക്കെ നടക്കി, ബാക്ക് ഇങ്ങോട്ട് പോരി, നടക്കി ബാക്കൊക്കെ. അയ്യൊക്കെ പൊളി, അയ്യൊക്കെ പൊളി. കാറ്റേന് ഇതിനെടുക്കല്ലേ? ഒട്ടിച്ചിടും. ഒഴിവാക്ക് ഒഴിവാക്ക്. സാറേ സാറേ അമർത്തനല്ലേ? പൊളിക്കോ? തിരക്കാൻ അല്ലേ? ണ്ടോ? അടുത്തേനെ കയറ്റോ സാറേ? ആശാൻ കയറ്റോ? ആശാൻ കയറ്റോ? കൊമ്പനെ കയറ്റോ? വളർന്ന് എന്തിനാ പിടിക്കുന്നത്? തൂക്ക് തൂക്ക്.
നല്ല പണി കേട്ടോ. അറ്റത്ത് കത്തിയോ കാത്തുന്നല്ല, ഞാൻ അപ്പുറത്ത് വീഡിയോ എടുക്കാൻ വന്നു. നന്മയുള്ള ലോകമേ. ഉണ്ടോന്നറിയില്ല, ചെറുതെന്തോള്ള മാതിരിക്കണ്ട അത്. ഇല്ല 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 ഉണ്ടോ? ആ ചെറുതുണ്ട് ചെറുതുണ്ട്, ചെറിയ സൈഡ്, കുഴപ്പമില്ലാത്ത കുട്ടി. ഇത് അടിത്തട്ടിലുണ്ടാകണേ, അപ്പോൾ ആ കളറ് മാറും. ആ പോവാ, ഞായറാഴ്ച കൊണ്ടുപിടിക്കാം.